ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഗുഡ് വൈബ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പെറ്റ്സിനെ കുറിച്ചാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് റാസൽ ഖൈമ ബ്രിഡ്ജിനടുത്തുള്ള പെറ്റ് ഷോപ്സിന്റെ ഏരിയയിലാണ്. ഈ ഷോപ്പ് ബേർഡ്സിന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പം ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരുപാട് ലവ് ബേർഡ്സ് ഉണ്ട്, ഡിഫറെൻറ്റ് കളേഴ്സ് ആൻഡ് ഡിസൈൻസ് ഒക്കെ ഉള്ള. അപ്പോൾ ലവ് ബേർഡ്സിന്റെ പ്രൈസ് വരുന്നത് 150 to 200 dirhams ഒക്കെയാണ്. ബേർഡ്സിന്റെ ബ്രീഡ് അനുസരിച്ചാണ് റേറ്റിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ടൈപ്സ് ഓഫ് ബേർഡ്സ് ഉണ്ട്, ലൈക്ക് ബഡ്ഗീസ്, കോക്ടെയിൽസ്, കാനറി, സേബ്ര ഫിഞ്ച് അങ്ങനെ. ഇത് പിന്നെ നമ്മുടെ സാധാ പാരറ്റ്. ഇതിന്റെ പ്രൈസും അബൌട്ട് 250 ആണ്. ഒരു പെയറിന് 250 ദിറംസ്. പിന്നെ ഒരു കാര്യം, ഈ ഷോപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ഫുള്ള് സൗണ്ടാണ്, ഭയങ്കര നോയ്സിയാണ്, എസ്പെഷ്യലി ഈ ചെറിയ ബേർഡ്സിന്റെ ഭാഗത്ത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരുപാട് കളേഴ്സ് ഒക്കെ ഉണ്ട്, ബട്ട് അതുപോലെ നോയ്സിയാണ്. ഈ ഏരിയയിലുള്ള മിക്ക ഷോപ്പിലും ഈ ബേർഡ്സിന്റെ ഫുഡ്, കേജ്, അതുപോലുള്ള മറ്റുള്ള ആക്സസറീസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് സേബ്ര ഫിഞ്ച്. സീബ്ര പോലെ തന്നെ അതിന്റെ ബോഡിയിൽ ഇങ്ങനെ ഷെയ്ഡ്സ് ഉണ്ട്. ഈ ബേർഡ്സിന്റെ പേരെനിക്കറിയില്ല, പക്ഷെ ഞാൻ അതിന് ആംഗ്രി ബേർഡ്സ് എന്ന് പേരിട്ടു. കാര്യം അത് ഭയങ്കര വയലന്റ് നോയ്സിയാണ്. അപ്പം ഈ സൈഡ് ഫുള്ള് പീജൺ ആണ്. ഇവിടെ പീജൻസിന്റെ എഗ് ഒക്കെ നമുക്ക് കാണാം.
ഈ ബേർഡ്സ് എങ്ങനെയുണ്ട്? നല്ല ക്യൂട്ട് അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബേർഡ്സിനെയാണ്, പ്രത്യേകിച്ചും ഇതിന്റെ കളറ്. ഇനി ഞാൻ നിങ്ങളെ ഷൂ ഒക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ നിൽക്കുന്ന രണ്ടുപേരെ കാണിച്ചു തരാം. അപ്പം ഇതാണ് ഇവിടുത്തെ കോക്ക് ആൻഡ് ഹെൻ. കുറച്ച് മുമ്പേ നിങ്ങൾ വീഡിയോയിൽ കേട്ടിട്ടുണ്ടാവും. ഇവരാണ് അപ്പോൾ അവിടെ കിടന്ന് കൂവി ബഹളം വെച്ചത്. അപ്പോൾ ഇത് ആ ബർത്ത് ഷോപ്പിന്റെ അടുത്ത് വരുന്ന പെറ്റ് സോൺ എന്ന് പറയുന്ന ഷോപ്പാണ്. ഇവിടെ മെയിൻലി ഫിഷിന്റെ ആണ് കേട്ടോ. ഇവിടെ കുറെ അക്വേറിയംസും അതുപോലെ തന്നെ ഫിഷും ഒക്കെ ഉണ്ട്. അപ്പോൾ പെറ്റ്സിനെ വാങ്ങാൻ താല്പര്യമുള്ളവര് ഇവിടെ വരിക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഒപ്പം തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.